പ്രകൃതിയും പ്രണയവും ചേർന്ന അദ്ഭുതമാണ് ജി കുമാരപ്പിള്ളിയുടെ സ്വന്തം എന്ന കവിത. എന്റെ സ്വന്തമായ, എനിക്ക് മാത്രം സ്വന്തമായ നിന്നെ എന്ത് പേരിട്ടാണ് ഞാൻ വിളിക്കുക? ഏത് കാമുകനും പ്രണയിനിയോടുള്ള ആർദ്ര സ്നേഹത്തിൽ ഇങ്ങനെ സന്ദേഹിച്ചു പോകും ചിലപ്പോഴെങ്കിലും. തന്നിൽ പൂവിൻ്റെ സുഗന്ധമായി നാദവും താളവുമായി നിറയുന്ന കാമുകിക്കുള്ള പ്രണയ സമ്മാനമാണ് സ്വന്തം എന്ന കവിത. പൂവിനും നീലിച്ച താമര പൂവിനും പേരിട്ടു നീ ഇന്ന് ചൂടുമേ താമര പൂവിൻ്റെ നീലിച്ച പൂവിൻ്റെ പേര് ചൊല്ലു സഖി. പൂവിൻ്റെ പൂവിലെ താമര പൂവിൻ്റെ താമരപ്പൂവിലെ നീലിച്ച പൂവിൻ്റെ നീലിച്ച താമരപ്പൂവിലെ നീ ചൂടും പൂവിൻ്റെ നീന്ന് മാത്രമായി ചൂടുമേ നീലിച്ച പൂവിൻ്റെ പേര് ചൊല്ലു സഖി. നൂറു പുഷ്പങ്ങളിൽ നൂറായിരം ദലം നൂറു നൂറായിരം പൂമ്പൊടി പൊട്ടുകൾ ഓരോ സുമത്തിലല്ലോരോ ദലത്തിലല്ലോരോ വിഭിന്നമാ പൂമ്പൊടി പൊട്ടിലും ഏതിലും കാണാത്തോരേതിലും കേൾക്കാത്തോരേതോ വിചിത്ര സ്വരൂപമായി ശബ്ദമായി ഞാനെന്ന ഭാവമായേകാന്തദീപ്തമാ ഭാവപ്രകാശമായി കാണ്മതെന്തേ സഖി. പെൺമയാം പെണ്ണായ നിന്നിലെ നിന്മയായി നിന്നിലെ നിന്മ തൻ തന്മയായി നീയായ ബിന്ദുവായി രേഖയായി രൂപമായി നാദമായി ഈണമായി താളമായി രാഗമായി നീ മാത്രമായുള്ള ഗന്ധമായി വർണ്ണമായി നീ എന്ന ഭാവമായി ഭാവപ്രദീപ്തിയായി എന്നിലെ എന്മയ്ക്ക് കാന്തമായി കാന്തയായി നിന്നിലെ നിന്മയായി കാണ്മതെന്തേ സഖി. മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ സന്ധ്യയ്ക്ക് ഞെട്ടറ്റു നിന്നൊരാ കുഞ്ഞു പൂമുട്ടിനും അന്നത്തെ രാത്രിയിൽ തെങ്ങിൻ തലപ്പിലൂടെ എന്നെ കടാക്ഷിച്ച പൗർണമി ചന്ദ്രനും നിന്റെ കൺപീലിയിൽ നീ മുഹൂർത്തത്തിൽ ഇറ്റു നിൽക്കുന്നൊരു കണ്ണീർ കണത്തിനും ഒന്നിനും പേരില്ല പേരില്ല കഷ്ടം ഇന്നും നിന്റെ എങ്കിലും പേര് ചൊല്ലു സഖി. ശ്യാമദുഃഖങ്ങളിൽ
ഹേമമോഹങ്ങളിൽ ശോണോജ്വലങ്ങളാം രാഗഭാവങ്ങളിൽ എന്നെയും നിന്നെയും വേർതിരിക്കുന്നൊരത്തന്മതൻ സീമന്ത സീമാന്തരേഖയിൽ നീ മാത്രമായുള്ള മാത്രമായി മാത്രമായി നീ മാത്രം എന്തതിൻ പേര് ചൊല്ലു സാ.